Hello friends, ellavarkkum Asilva Anil YouTube channel like swagatham. Innu nammal oru mezhukkupuratti aayittanu vannirikkunnathu, vendakka mezhukkupuratti. Ippo sadharana mezhukkupuratti thayyarakkunna pole thanneyanu nammal idu cheedirikkunnathu. Pratheechu onnum sradhikkanilla, vendakka avumbo cherudayittu onnu kozhanju povum. Appo adinu chila chila karyangal onnu nokka athra mathram thanne. Appo namukku idu enginey cheyyanu nokkam. Appo adinu munpu thanne nammude channel aadiyittu kannavaraanengil subscribe cheyyanum adupole thanne ishtappedaanengil like cheyyanum share cheyyanum marakkarathu. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് വെണ്ടയ്ക്ക് നന്നായി കഴുകിയെടുക്കുക. അപ്പോൾ വീട്ടിൽ തന്നെയുള്ള വെണ്ടയ്ക്കാണ് ചെങ്ങിയ കുഴപ്പമില്ല. കടയിൽ നിന്ന് വാങ്ങിക്കേണ്ടാകുമ്പോൾ നമ്മൾ മഞ്ഞപ്പൊടി അല്ലെങ്കിൽ ഉപ്പുള്ള വെള്ളത്തിൽ ഇട്ട് വെക്കും. എന്നിട്ട് ഒരു സ്ട്രെയിനറിലോട്ട് മാറ്റിയിട്ട് വെള്ളം നന്നായിട്ട് ഇല്ലാതെ വേണം നമ്മളിത് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെണ്ടയ്ക്ക് കഴുകിയിട്ട് ഒരു നല്ല കോട്ടൺ ടവലിൽ നന്നായി തുടച്ചെടുക്കുക. ഒട്ടും തന്നെ വെള്ളമില്ലാതെ ഇരുന്നാൽ നമുക്ക് അരിഞ്ഞെടുക്കുമ്പോൾ അങ്ങനെ വല പോലെ പശ പോലെയുള്ള ഇത് ഉണ്ടാവില്ല. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ അരിയുന്ന കത്തി ഉണ്ടല്ലോ, കത്തിയിൽ ചെറുനാരങ്ങ പുരട്ടിയാലും നമുക്ക് അധികം ഇതുപോലെ വല വരാതെ ഇരിക്കാൻ നമുക്ക് സഹായമായിരിക്കും കേട്ടോ. അതുപോലെ നമ്മൾ ഇത് മെഴുക്കുപറ്റി തയ്യാറാക്കുമ്പോൾ കുറച്ച് തൈരിൽ ഇട്ട് വെച്ചാലും വഴുവഴുപ്പും ഉണ്ടായിരിക്കില്ല. പക്ഷേ നമ്മളിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല, നമ്മൾ ചെറുനാരങ്ങ നീര് ജസ്റ്റ് കത്തിയിൽ ഒന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. അത്ര മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളത് ഇതുപോലെ അരിഞ്ഞെടുക്കാം നമുക്ക്. അടുത്തതായിട്ട് നമുക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലല്ല നമ്മൾ മെഴുക്കുപറ്റി തയ്യാറാക്കണേ, നമ്മൾ അതിന് മുമ്പ് തന്നെ ജസ്റ്റ് ഒന്ന് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ശരിക്കും നമ്മൾ കുറച്ച് എണ്ണ ചിലവാകുന്ന ഉള്ളൂ. ശരിക്കും ആ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്താൽ ശരിക്കും നമുക്ക് വെണ്ടക്കായ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും. പക്ഷേ നമ്മളിപ്പോൾ അതുപോലെ ചെയ്യുന്നില്ല, കുറച്ച് അധികം ഉള്ള കാരണം നമ്മൾ ഒരു 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഒരു ഷാലോ ഫ്രൈ, അല്ലാണ്ട് മുഴുവനായിട്ടല്ല, ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കുന്നു എന്ന് മാത്രം. അതിനുശേഷം അപ്പോൾ ഒരുപാടായി വരുന്നും വേണ്ട, ഒന്ന് ആ എണ്ണയിലൊന്ന് ഒരു 5 മിനിറ്റ് ഇത് ഈ ഒരു പരുവത്തിലൊക്കെ ആയി വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഇപ്പം നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് നേരം നമുക്ക് ഇതുപോലെ തന്നെ ഇത്തിരി ഇങ്ങനെ ഒരു വല കെട്ടുന്ന പോലെയൊക്കെ തോന്നും, പക്ഷേ നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുക, നല്ല ഹൈ ഫ്ലെയിമിലിടുക. ഇത്രയ്ക്കേ നമുക്ക് ഇപ്പോൾ ശ്രദ്ധിക്കാനുള്ളൂ. ഇത് ഒരുവിധമായി വരുമ്പോൾ മുഴുവനാവണ്ടെന്ന് പറഞ്ഞല്ലോ, നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. എപ്പോഴും നമുക്ക് നോൺ സ്റ്റിക്ക് പാനിനായിട്ട് കൂടുതൽ നന്നായിരിക്കുക. ഇൻഡാലിയത്തിൻ്റെ ചീനച്ചട്ടിനെയായിരിക്കും, അതിലാകുമ്പോൾ പെട്ടെന്ന് തന്നെ നന്നായി വലിഞ്ഞു കിട്ടാനൊക്കെ എളുപ്പമായിരിക്കും. നമുക്കൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ കൂടുതൽ നല്ല അത്യാവശ്യം ഓയിൽ ഒഴിച്ചിട്ടുള്ള കാരണം കുറച്ച് മതി. പിന്നെ നമുക്ക് കുറച്ച് ചുവന്നുള്ളി, അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതിൽ കുത്തി പൊടിച്ച മുളകാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കാരണം തുടക്കത്തിൽ തന്നെ ഇട്ട് കൊടുത്താൽ നല്ല തന്നെയാണ്. നമ്മളൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ കുത്തി പൊടിച്ച ഒരു 10-15 വറ്റൽമുളക് കുത്തി പൊടിച്ചതാണ്. നിങ്ങൾ എടുത്തിരിക്കുന്ന ക്വാണ്ടിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് എരിവ് നോക്കാവുന്നതാണ്. ഇനി നമ്മളൊരു 4 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് നന്നായി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ വെണ്ടക്കായ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇപ്പോഴും നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം. അപ്പോഴാണ് അതുപോലെ അടച്ചു വെക്കാതിരിക്കുക, അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് നന്നായി ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് നമ്മൾ ഈ ടൈമിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് കുറച്ച് നേരം വെനക്കാതെ വെക്കുക. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലിടുക. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതുപോലെ തന്നെ ഇളക്കി കൊടുക്കുക. ഇത്ര തന്നെയുള്ള പരിപാടി. നമുക്ക് നല്ല ഫ്രൈ ആയിട്ടുള്ള അത്യാവശ്യം സ്റ്റിക്കിയൊക്കെ പോയിട്ട് നല്ല ഒരു മെഴുക്കുപറ്റി നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് നമ്മുടെ വെണ്ടയ്ക്ക് മെഴുക്കുപറ്റി തയ്യാറായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഇത്രയ്ക്ക് പരിപാടിയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു.